ഞാൻ ഡോക്ടർ ഡിസ്നി. പല്ലിൻ്റെ വിവിധ പ്രശ്നങ്ങൾ ഒറ്റ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാനുള്ള ഒരു ശ്രമം. വീഡിയോ കാണുമ്പോൾ ഏകദേശം അത് മനസ്സിലാവും. പതിനെട്ട് വയസ്സിൽ കയറി വരേണ്ട വിസ്ഡം ടൂത്തിൻ്റെ ഇംപാഷൻ, എല്ലിൽ കുരുങ്ങിക്കിടക്കുന്ന പല്ലിൻ്റെ പ്രശ്നം. പല്ല് തേയ്മാനം, പല്ല് ഇറമൽ കൂടുതലായിട്ട് ഉള്ളവർക്ക് കണ്ടില്ലേ, പല്ല് തേയ്മാനം, ഇനാമൽ, ഡെന്റിന് എല്ലാം തേഞ്ഞ് ഏകദേശം ഞരമ്പരിക്കുന്ന ഭാഗത്തെ പൾപ്പ് വരെ എത്തിയിട്ടുണ്ട്. പല്ലിൻ്റെ കേടുകൾ കറുത്തിരിക്കുന്നുണ്ടല്ലേ. നാക്കിട്ട് തള്ളുന്ന, അതൊരു ഹാബിറ്റാണ് കേട്ടോ. കലശലായ പല്ലുവേദന, ഭക്ഷണം കഴിച്ചിട്ട് ഉടനെയാണോ അതോ കൂടുതൽ സമയം നീണ്ടു നിൽക്കുന്നു, രാത്രിയിൽ വരുന്നു, എന്തായാലും ഡോക്ടറെ കാണേണ്ട സമയം. ഇംപ്ലാന്റ് സഹായത്തോടെ പല്ല് വയ്ക്കുന്നു. ചവച്ചരയ്ക്കാൻ അണപ്പല്ലുകൾ സഹായിക്കുന്നു. അണപ്പല്ലിൻ്റെ സംരക്ഷണം ഏറെ ഇമ്പോർട്ടൻറ്റ്. മോളാറെന്ന എന്നെ പറിച്ചു കളയാതെ സംരക്ഷിക്കുക. സോഫ്റ്റ് ടൂത്ത് ബ്രഷ് ഉപയോഗിച്ച് മെല്ലെ പല്ല് തേക്കുക. പല്ല് തേയ്മാനം ഉണ്ടാകാതെ ബ്രഷിങ് ശ്രദ്ധിക്കുക. വായ അണുവിമുക്തമായിരിക്കട്ടെ. രാത്രിയിലും പല്ല് തേക്കാൻ ശ്രമിക്കുക. രണ്ട് പല്ല് ഇടയ്ക്കുള്ള സ്ഥലങ്ങൾ പ്രത്യേകം നമ്മൾ ശ്രദ്ധ അർഹിക്കുന്നു. കണ്ടില്ലേ കേടുകൾ വരുന്നത്. ഫ്ലോസിങ് ഇമ്പോർട്ടൻറ്റ്. പല്ലുകളുടെ കേടുകൾ. അണപ്പല്ലുകളുടെ കേടുകൾ.
പല്ല് പൊഴിഞ്ഞു പോകാനുള്ള മെയിൻ കാരണമാണ് കക്ക, ക്യാൻഡിലസ് പ്ലേഗ്. ഇപ്പം നമ്മൾ വായിനാറ്റം ഇതൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഡോക്ടറെ സമീപിക്കണം. പല്ല് ഇളക്കം ഉണ്ടെങ്കിൽ പറിച്ചു കളയുകയല്ല വേണ്ടത്, ബോണനകത്തുള്ള ചികിത്സ എടുക്കുകയാണ് വേണ്ടത്. ഇമ്പാക്റ്റഡ് ടീത്ത് മറ്റേ പല്ലിൽ തള്ളിയിട്ട് മറ്റേ പല്ലിന് ആ പ്രഷർ കാരണം കേടാകുന്നത് നോക്കിക്കേ. രണ്ടാമത്തെ പള്ളിയിലാണ് പുളിപ്പുണ്ടാകുന്നത്. ഡെന്റിൽ ഇത് പല്ലിൻ്റെ ഘടന.